നമുക്ക് ലൈഫ് ഫോർട്ട് അൺബോക്സ് ചെയ്താലോ? അപ്പം വീഡിയോയിലേക്ക് പോവാം. പമ്പ് എയർ പമ്പാണ്. ഇതിനൊക്കെ കൊണ്ട് കാത്തടിക്കണം. ഇങ്ങനെ ആക്കിയിട്ട് ടൈറ്റാക്കി വെക്കണം പങ്കയത്തിന്. ഇത് പങ്കയ തോണ്ട് ഇങ്ങനെ തൊയ്യുന്നതാണ്. അപ്പം നമ്മളെ ബോട്ട് റെഡി. വാവ്! അപ്പോൾ നമുക്ക് വെള്ളത്തിൽ കൊണ്ടിട്ടാലോ? Hi friends. کشتم مرا زلفانی چنگ چنگی تو، جان کشتم مرا زلفانی چنگ چنگی تو، آخ صد قشقم چشمانی قشنگی تو، آخ صد قشقم چشمانی قشنگی تو.
ഔട്ട് സൂപ്പർ അല്ലേ ഞാൻ തോയാൻ പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ